ഹലോ, സുഖമല്ലേ? എല്ലാവർക്കും എല്ലാവരും സുഖമായിട്ടിരിക്കുകയും ചെയ്യുന്നു കേട്ടോ. ഇടക്കിടക്ക് ഇപ്പം വീഡിയോ ചെയ്യാൻ പറ്റുമെന്നുള്ള ആ ഒരു പ്രശ്നമുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു കുക്കിംഗ് വീഡിയോ തന്നെയാണ്, ഒരു ഈവനിങ് വ്ളോഗ് കേട്ടോ. വന്നിട്ട് ഫുഡൊന്നും ആക്കിയിട്ടുണ്ടായിട്ടില്ല, അപ്പം ഫുഡ് ആക്കാമെന്ന് വിചാരിച്ചു. എന്താ സ്പെഷ്യൽ എന്ന് വിചാരിച്ചാൽ എന്താ, കപ്പ. കപ്പയാണ് ഇന്നത്തെ സ്പെഷ്യൽ. കപ്പകൾക്ക് അറിയോ, അങ്ങനെയൊന്നുമില്ല. ഒരു കപ്പ ഉടച്ച കപ്പയില്ലേ നമ്മൾ, എന്താ അങ്ങനത്തെ ഒരു ഉടച്ച കപ്പയാക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂടെ മുട്ടയും കൂടെ ചേർത്തിട്ട് നമ്മൾ തട്ടുകട സ്റ്റൈലിൽ ഒരു മുട്ടക്കപ്പ റെസിപ്പി ആക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും അറിയുന്നതാണ്, പക്ഷെ എൻ്റെ ഒരു സ്റ്റൈലിൽ ഞാൻ വേറൊരു തരത്തിൽ റെസിപ്പി ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകും. ആടുന്ന വീട് നല്ല ഒച്ചപ്പാടുണ്ടാവും, എന്നാലും നമുക്ക് അടിപൊളിയായിട്ട് വീഡിയോ എടുക്കാം. അടുക്കള കുറച്ച് മെസ്സായിട്ടാണ് ഉള്ളത്, എന്നാലും നമുക്ക് കുഴപ്പമില്ല. നമ്മൾ ആദ്യം തന്നെ നമുക്ക് കപ്പ വൃത്തിയാക്കാം കേട്ടോ. ഒറ്റൊരു കഷ്ണം കപ്പ വാങ്ങിയിട്ടുള്ളൂ, കാരണം അതേ ഇപ്പം വേണ്ടു, രാത്രി അത്രേ കഴിക്കാറുള്ളൂ അല്ലോ. നമ്മൾ ഒറ്റൊരു കഷ്ണം കപ്പ കൊണ്ട് നമുക്ക് അടിപൊളിയാക്കാം. ഞാൻ പരതുന്നത് തന്നെ കത്തീനെ അതിനെ എവിടെയോ വെച്ച് നോക്കിയിട്ട് വരാം. അവളെ വെച്ചിട്ടുണ്ടായിരുന്നേ. നമുക്ക് വേഗം കപ്പ ടപ്പയിൽ നിന്നിട്ട് കഷ്ണങ്ങളാക്കാം കപ്പേന. ഞാൻ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണം ആക്കിയിട്ടാ കേട്ടോ ഇതാക്കല്, കാരണം എൻ്റെ കയ്യിൽ കൊള്ളുന്നില്ല. കപ്പ വൃത്തിയാക്കി, നല്ല കപ്പയാണെങ്കിൽ വേഗം വൃത്തിയാക്കി കിട്ടും, ഒരുമാതിരി കപ്പയാണെങ്കിൽ കുറച്ച് മെനക്കിടും വൃത്തിയാക്കാം. ഇവിടെ നീ തൊല്ലി കിട്ടാനാന്ന് ഫസ്റ്റ് ആ തൊല്ലി കിട്ടുമ്പോൾ മനസ്സിലാവും നല്ലതാണോ മോശമാണോ എന്നൊക്കെ. കുഴപ്പമില്ലാത്ത കപ്പയാവുന്നു, കാരണം തൊലി കിട്ടുന്നുണ്ട്. ഇതെങ്ങനെ ഇങ്ങനെ വിടിക്കുമ്പോൾ വേഗം കിട്ടുന്നുണ്ട്. പണ്ട് ഒരുവട്ടം മത്തിപ്പുഴുക്കൊക്കെ ആക്കിയിട്ട് കപ്പയും മത്തി എല്ലാം ആക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇന്ന് മീനൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിട്ടില്ല. നമ്മളിപ്പോൾ വാങ്ങുന്നിടത്ത് കിട്ടുന്ന മീനെ നല്ല മീനല്ല, അതുകൊണ്ട് സ്ഥലം മാറ്റണം എന്ന് വിചാരിക്കുന്നു അവിടുന്ന്. പിന്നെ വരുന്ന വഴിക്ക് ആടെ മാത്രമേ ഉള്ളൂ മീൻ കടയുള്ളത്. ഹബ്ബെന്ന് ഇറങ്ങി ഇങ്ങോട്ടേക്ക് നടക്കുമ്പോൾ വേറെ എവിടെയില്ല. വൃത്തിക്ക് മുറിച്ചിട്ടുണ്ട്, ഇനി ഇതാക്കി കഴുകാം. അത്യാവശ്യം വലിയ കഷ്ണം തന്നെ ആകട്ട്, നമുക്കിത് കുഞ്ഞു കുഞ്ഞു ഉടക്കാമല്ലോ, വേവിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഉടക്കാമല്ലോ. കപ്പയെല്ലാം മുറിക്കുന്ന സമയം കൈ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. എനിക്ക് കുറച്ച് ശ്രദ്ധ കുറവ് കുറവാണ്, അതോടെ ചെറുതായിട്ട് മുറിഞ്ഞുകൊണ്ട് ഞാൻ കവറിട്ടിട്ടുണ്ട്. പിന്നെ ഈ കത്തി, ഈ ഒരു ടൈപ്പ് കത്തി കാണുന്ന പോലെയല്ല, ഇത് നല്ല മുറിച്ചുള്ള കത്തിയാണ്. നമ്മൾ മുറിച്ചാക്കുമൊന്നും വേണ്ട, അതിന് കുറച്ച് നാൾ ഇത് വാങ്ങിക്കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് അത് ഭയങ്കര മുറിച്ചുള്ള കത്തിയായിരിക്കും. നന്നായിട്ട് തൊടി കളഞ്ഞെടുത്തിട്ടുണ്ട്, ഇവിടെയൊന്നും ആക്കിയിട്ടില്ല ഞാൻ. അത്രയും നീറ്റ് ആകാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇരുതേ കൊത്തിയിട്ട്. ഇനി നമുക്ക് വേഗം കഴുകുക. കഴുകിയ കപ്പേന ഈ ഒരു കുക്കറിലേക്ക് ഞാൻ മാറ്റിയിട്ട് ഒറ്റ വിസിലടിച്ചാൽ മതി. ഒന്നോ രണ്ടോ വിസിലടിക്കുക, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ലേശം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അടുക്കി പിടിക്കാണ്ടിരിക്കാൻ മാത്രം. ലേശം മഞ്ഞൾ ഇട്ടിട്ടുണ്ട്. പിന്നെ പിന്നെ ഇത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒന്ന് വെക്കുക. മര്യാദ കളകിയില്ലെങ്കിലും കൈകൊണ്ട് നടക്കണമല്ലോ, അപ്പം അങ്ങനെ കൈകൊണ്ട് ഇളക്കിയിട്ടുണ്ട്. നമ്മൾ കുക്കർ എടുക്കുക, അടക്കുക. കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്. ഉള്ളി വേണം, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് ആവശ്യത്തിന് എരിവിനാഴ്ചയായിട്ട് പച്ചമുളക്, കറിവേപ്പില, മല്ലിച്ചപ്പ്, പിന്നെ വെളുത്തുള്ളി, പിന്നെ ഒരു രണ്ട് മുട്ട എടുക്കുന്നുണ്ട്. ആ മുട്ട ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ, ആ സമയം എടുക്കാമെന്ന് ചോദിച്ചാൽ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒന്നൊരുക്കാം. പിന്നെ ലേശ തേങ്ങ, ലേശ തേങ്ങയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മളൊന്ന് സെറ്റ് ചെയ്തിട്ട് വരാം. ഉള്ളിയൊക്കെ നൈസായിട്ട് മുറിച്ചെടുക്കാം. ഈ ബോർഡ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചോ കേട്ടോ. ഇവിടെ ഓൾറെഡി പ്ലാസ്റ്റിക് ബോർഡ് ഉണ്ടായിരുന്നു, അപ്പം അത് ഉപയോഗിക്കേണ്ട കുറച്ച് നാളത്തേക്ക്, അങ്ങനെയല്ല അത് ഉപയോഗിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് ഇത് ഇത് വാങ്ങിച്ചതാണേ. ഈ കവറിട്ടാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അരിയാമെല്ലാം. നമ്മുടെ വിരളയിൽ അല്ലാത്ത പോലെ തന്നെയല്ലേ അവസ്ഥ, അതുകൊണ്ട് ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. ഇട്ടതെന്നൊന്നും കണ്ടല്ലോ, ചെറുതായിട്ട് ഇവിടെ ഒന്നും മുറിഞ്ഞു പോയിരുന്നു, അതുകൊണ്ട് ഇട്ടതാണ്. പക്ഷെ ഇതൊന്നും മുറിക്കുമ്പോൾ പ്രശ്നമില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ബോർഡിലേക്ക് മാറ്റിയത്. കൈ മുറിയുന്നുണ്ട് മെയിനായിട്ടുണ്ട്, ആ തിരക്ക് അടിച്ച് ചെയ്യുന്നോണ്ടപ്പം
എന്തിനാ ഇത്രയും തിരക്ക് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചില സമയത്ത് അറിയില്ല. അപ്പം എന്താ ഉള്ളി ഇതുപോലെ നൈസായിട്ട് മുറിച്ചിട്ടുണ്ട്. എനിക്ക് ഉള്ളി ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് നമ്മൾ രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഉള്ളി ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒറ്റ ഉള്ളി എടുത്താൽ മതി. ഓക്കെ, ഉള്ളി ഇവിടെ സെറ്റായി. ഇനി നമ്മൾ ഇഞ്ചി പച്ചമുളകെല്ലാം ഞാൻ വേഗം ചതച്ചിട്ട് വരാം. അതായത് നൈസായിട്ട് ഞാൻ ചതച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ കറിവേപ്പിലയും മല്ലിച്ചപ്പും ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് വേഗം പ്രിപ്പറേഷനിൽ കിടക്കാൻ വെച്ചു. അല്ല, ഒരു കടായി പോലത്തെ ഒരു പാത്രം വെച്ചു. ലേശം വെളിച്ചെണ്ണ വെച്ച് കൊടുക്കുന്നുണ്ട്. കടുക് കടുക് കൂട്ടിയ ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പും കൂടി ഇട്ടിട്ട് സവാള നമുക്ക് വറ്റിയെടുക്കാം. ഒരുപാട് വഴഞ്ഞു വരുമൊന്നും വേണ്ട, എന്നാലും കുറച്ച് വഴഞ്ഞു വരണം. അതുകൊണ്ട് നടച്ച് വെച്ചിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. നമ്മൾ ഉള്ളി നന്നായിട്ട് വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച ടേസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ. നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നവരെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഇനി നടുക്ക് ഒരു നടുക്കോ ഒറ്റത്തോ എവിടെയെങ്കിലും ഒരു കുറച്ച് സ്ഥലം ഉണ്ടാക്കിയിട്ട് നമുക്ക് രണ്ട് മുട്ട സ്ക്രാമ്പിൾ ചെയ്തിട്ട് ഇടാം കേട്ടോ. രണ്ട് മുട്ട പിടിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ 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 ആക്കിയിട്ട് നമുക്ക് ലാസ്റ്റ് മിക്സ് ചെയ്യാം. ആദ്യം അതൊന്ന് ഇതാവട്ടെ. ഉള്ളിനെ നമുക്ക് മാറ്റി വെക്കാം. റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ കടായി വേഗം ചൂടാവുന്ന ഒരു കടായിയാണ്. അതുകൊണ്ട് കപ്പടപ്പയെന്ന് കുറച്ച് കാര്യങ്ങൾ വേഗം വേഗം നടക്കും. നമ്മൾ വിചാരിക്കുന്നതിനെങ്കിലും സ്പീഡാണ്. ഇനി നമുക്ക് കപ്പ ആഡ് ചെയ്യാം. കപ്പ ഞാൻ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ കുക്കറിൽ നിന്ന്. അപ്പം ആഡ് ചെയ്യാൻ കുറച്ച് എളുപ്പമായിരിക്കും. നല്ല കപ്പയാട്ടോ, നല്ലോണം ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നല്ല കപ്പയായിരുന്നത്. നമുക്ക് മുറിക്കുമ്പോൾ തന്നെ മനസ്സിലായിട്ടില്ല നല്ലതാണെന്ന്. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഒറ്റ ഒന്നും എടുത്തിട്ടുള്ള അടിപൊളി കപ്പയായിട്ട് കിട്ടുകയും ചെയ്തു. രണ്ടാളുകൾ ഉണ്ടാകുമ്പോൾ ഈ ഒറ്റ ഒരു കപ്പ തന്നെ ധാരാളമാണ്. അതന്നെ കൂടുതലാണെന്ന് പറയാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇങ്ങനെ മെഴുകി ചേരാനായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പണിയുടെ കഴിഞ്ഞ് ഭയങ്കര എന്താ പറയുക, പെട്ടെന്നാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. കാരണം മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടെ എല്ലാവർക്കും കൂടെ ഒന്ന് മിക്സ് ആവട്ടെ. മിക്സ് ചെയ്യാൻ ഇത്തിരി പാടുണ്ട് തോന്നുന്നു. ഓക്കെ, സ്പൂൺ മാറ്റിയപ്പോഴത്തേക്ക് സെറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇതുപോലത്തെ സ്പൂണിനെ കൊണ്ടുള്ള മിക്സ് ചെയ്യുക. ആൻഡ് വുഡൻ സ്പാച്ചുലാസ് മാത്രം ഇതുപോലത്തെ പാത്രങ്ങളിൽ ഉപയോഗിക്കാം. അങ്ങനെ കുറച്ച് അധികം നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കോട്ടിംഗ് ഒന്നും അങ്ങ് പോകില്ല. അപ്പം എന്താ, നമ്മുടെ കപ്പയും മുട്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. ഓക്കെ, അപ്പം നമ്മളെ കപ്പയും മുട്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. നല്ല മണമുണ്ട്, നല്ല പച്ചക്കളർ പച്ചക്കളറിനെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ മല്ലിച്ചപ്പും കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് നല്ല പച്ചക്കളറിൽ വന്നിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചൂട് ചൂട്. എരിവൊക്കെ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. ഭയങ്കര ഈസി റെസിപ്പിയാണ്. അപ്പം റിവ്യൂസ് ഒക്കെ പറയാം. ട്രൈ ചെയ്തിട്ട് ഞാൻ അങ്ങനെ കുറെ റെസിപ്പീസ് ഒക്കെ ഇടുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ റെസിപ്പീസ് ഒക്കെ ഭയങ്കര ഈസി റെസിപ്പീസ് ആണ്. അപ്പം നമ്മൾ ഫുഡ് കഴിക്കട്ടെ എന്തായിട്ടും. അപ്പൊ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നെക്സ്റ്റ് റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഇറ്റ്സ് ആൻഡ് വൈ ഫ്രം ആദ്രാക്കൽ. ബൈ ബൈ.